ഇന്നൊരു റെയിനി നൈറ്റ് ഡേറ്റ് ആണ്. സംഭവം ഞാൻ കുറച്ച് അലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മാനം അങ്ങ് ഇരുണ്ടു തുടങ്ങി. മഴയുടെ ലക്ഷണങ്ങളെല്ലാം കണ്ടു. അധികം വൈകാതെ മഴയും പെയ്തു. ഈ ക്യാമറയിൽ കൂടെ മഴത്തിൽ വീണ് കാണുമ്പോൾ സത്യം പറഞ്ഞ എന്റെ മനസ്സിൽ വെട്ടത്തിലും പാട്ട് ഓടിക്കൊണ്ടിരിക്കായിരുന്നു കേട്ടോ. മഴ ഒന്ന് കനത്തപ്പോഴേക്കും നമ്മൾ അങ്ങ് റെയിൻകോട്ടിന്റെ അകത്ത് കയറി. നേരെ പോയത് പള്ളിയിലേക്കാട്ടോ. ഒരു ചർച്ച് വിസിറ്റ് അതായിരുന്നു ആദ്യം. പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ, നല്ല മഴയായിരുന്നു. സത്യം പറഞ്ഞ ഈ മഴയത്തുള്ള റൈഡ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഈ റൊമാൻറ്റിക് റൈഡ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ആ റൈഡ് നേരെ എത്തിയത് ഈ ഒരു ടീ ഷോപ്പിലേക്കാണ്. മഴയത്ത് നല്ല ചൂടുള്ള ചായ ചിയേഴ്സ് ഒക്കെ പറഞ്ഞ് കുടിക്കാൻ നമുക്ക് വല്ലാത്ത പ്രൈസ്ലെസ് ആയ മൊമെന്റ്സ് എന്നൊക്കെ തോന്നില്ലേ, അത്തരത്തിലുള്ള മൊമെന്റ്സ് ഒക്കെ. പലർക്കും ഇത് ക്രിഞ്ചായിട്ടൊക്കെ തോന്നും, പക്ഷേ സംഭവം നല്ല രസമുള്ള പരിപാടിയാണ്. നമ്മുടെ ചായയോടെയും സൊറപറിച്ചിലും കുറച്ചധികം നേരം നീണ്ടുപോയിട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി വളരെ ഹാപ്പി ആയിട്ട് മഴയെല്ലാം ആസ്വദിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. സോ നമ്മുടെ വീക്കെൻഡ് ആഘോഷം ഇവിടെ തുടങ്ങിയാണ്. അപ്പോൾ ബൈ.